നിങ്ങൾ എപ്പോഴെങ്കിലും ജീവിതത്തെ പ്രണയിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഒരാളെ ജീവന് തുല്യം സ്നേഹിച്ചിട്ടുണ്ടോ? അയാൾ എപ്പോഴെങ്കിലും നിങ്ങളെ തനിച്ചാക്കിയിട്ടുണ്ടോ? പലർക്കും പ്രണയം നഷ്ടങ്ങളുടെ ഓർമ്മക്കൂടാരമാണ്. പ്രണയമെന്നത് ഒരുപാട് മധുരമുള്ള ഓർമ്മകളുടെയും നൊമ്പരങ്ങളുടെയും സങ്കലനമാണ്. എത്ര മനോഹരമായി ചിലർ നമ്മളെ വഞ്ചിക്കുന്നു. ഒരുപക്ഷേ പ്രണയത്തിന് മാത്രം കഴിയുന്ന ഒരു കാര്യമായിരിക്കാം ഇത്. നമ്മൾ പ്രണയത്തിലായിരിക്കുമ്പോൾ പരസ്പരം പറയുന്ന കാര്യങ്ങൾ അങ്ങ് വിശ്വസിച്ചു പോകും. ഒരുപാട് കഴിഞ്ഞാകും നമ്മൾ പറ്റിക്കപ്പെടുകയായിരുന്നു എന്ന് തിരിച്ചറിയുന്നത്. എങ്ങനെ നിങ്ങൾക്ക് ഇത്ര മനോഹരമായി ചതിക്കാൻ കഴിയുന്നു എന്ന് സ്വയം ചോദിച്ചു പോകുന്ന നിമിഷങ്ങൾ ജീവിതത്തിലുണ്ടാകും. നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായി പ്രണയം അവിടെ മാറുന്നു. പ്രണയത്തിന് കണ്ണും കാതുമൊന്നുമില്ല എന്ന് പറയുന്നത് തീർത്തും ശരിയാണ്. അതുകൊണ്ടാണ് പ്രണയത്തിൽ പല സത്യങ്ങളും നമ്മൾ തിരിച്ചറിയപ്പെടാതെ പോകുന്നത്. നമ്മളെ ഒറ്റയ്ക്ക് നനയാൻ വിട്ട് ചിലർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നഷ്ടപ്പെടുന്നത് ഈ ലോകത്തോടുള്ള വിശ്വാസമാണ്. നമ്മൾ ഒരുമിച്ചിരുന്നു കണ്ട എത്രയോ സിനിമകൾ, നമ്മൾ ഒരുമിച്ച് നടന്നു തീർത്ത എത്രയോ വഴികൾ, നമ്മൾ ഒരുമിച്ച് നനഞ്ഞ എത്രയോ മഴകൾ, ഇതെല്ലാം ഇനി വെറും ഓർമ്മകൾ മാത്രമാണ്. നീയില്ലാത്ത ലോകം എന്നും അപൂർണമാണ്. ഇനി നീ ഒരിക്കലും തിരിച്ചു വരില്ല എന്നറിയാം. ഇനി നമുക്ക് ഒരിക്കലും ആ പഴയ നമ്മളാകാനും കഴിയില്ല എന്നറിയാം. എനിക്ക് നീ ആരായിരുന്നു എന്ന ചോദ്യം പലപ്പോഴും ഞാൻ എന്നോട് തന്നെ ചോദിച്ചിരുന്നു. എൻ്റെ ജീവനായിരുന്നു എന്നല്ലാതെ മറ്റൊരു ഉത്തരവും എനിക്ക് ലഭിച്ചില്ല. പലപ്പോഴും ചില പ്രണയബന്ധങ്ങളിൽ കോമാളി വേഷം നമ്മൾ സ്വയം എടുത്തണിയുകയാണ്. പ്രണയത്തെ മനോഹരമാക്കുന്നത് പരസ്പരമുള്ള വിശ്വാസമാണ്. എന്നാൽ ചിലർ ആ വിശ്വാസത്തെ തന്നെ തകർക്കുന്നു. ഒരുപാട് ആഗ്രഹിച്ചിട്ടും നേടിയെടുക്കാൻ കഴിയാതെ പോയ എത്രയോ പ്രണയങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അതിലൊന്നായി നമ്മളും മാറുന്നു. പലപ്പോഴും നമ്മൾ പ്രണയിച്ചു പരാജയപ്പെട്ടു പോകുന്നത് കൂടെയുള്ളവർ നമ്മളെ ഉപയോഗിക്കുകയാണ് എന്ന് തിരിച്ചറിയാൻ വൈകുമ്പോഴാണ്. എത്രയോ മുമ്പ് തിരിച്ചു നടക്കേണ്ടിയിടത്ത് നിന്ന് തിരിച്ചു നടക്കാൻ വൈകുമ്പോഴാണ്. ചിലർക്ക് പ്രണയിക്കാൻ മാത്രമല്ല, മനോഹരമായി ചിരിച്ചുകൊണ്ട് ചതിക്കാനും അറിയാം. അതുകൊണ്ട് കൂടിയാണ് പ്രണയം ഇത്രയും വേദനാജനകമാവുന്നത്. നനച്ചിരിക്കാതെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഒരുപാട് അനുഭവങ്ങളും പാഠങ്ങളും പകർന്നു നൽകി ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ചിലരുണ്ട്. പ്രണയത്തെയും ജീവിതത്തെയുമെല്ലാം സ്വന്തം കാര്യസാധ്യത്തിനു വേണ്ടി ഉപയോഗിക്കുന്നവർ. നമ്മൾ ചിലപ്പോഴൊക്കെ ഇത്തരക്കാരുടെ ഇരയാകാറുമുണ്ട്. എങ്കിലും പ്രണയമേ, നിന്നോട് ഒരുപാട് നന്ദിയുണ്ട്. ജീവിക്കാൻ പഠിപ്പിച്ചതിന്, ആളുകളുടെ സ്വഭാവം മനസ്സിലാക്കി തന്നതിന്, ഒറ്റയ്ക്ക് നടക്കാൻ പ്രാപ്തമാക്കിയതിന്, സ്വയം സ്നേഹിക്കാൻ പഠിപ്പിച്ചതിന്. ജീവിതത്തിൻ്റെ വസന്തകാലം പലപ്പോഴും പ്രണയത്തിലായിരിക്കും. എന്നാൽ മിക്കവാറും അത് പൂക്കുന്നതിന് മുമ്പ് തന്നെ കഴിയുകയും ചെയ്യും. പ്രണയമേ, നിന്നോട് പരാതിയൊന്നുമില്ല. ജീവിതത്തിൽ തനിച്ചാക്കിപ്പോയതിന്, മുന്നോട്ട് ഒറ്റയ്ക്ക് നടക്കാൻ പ്രേരണയായതും ആ ഒറ്റപ്പെടൽ കൊണ്ട് തന്നെയാണ്. നിന്റെ ഹൃദയത്തിൽ ഞാൻ ഉണ്ടായിരുന്നുവോ എന്ന് ഞാൻ അന്വേഷിക്കുന്നില്ല. അതുണ്ടായിരുന്നില്ല എന്ന് എനിക്കറിയാം. ഉണ്ടായിരുന്നുവെങ്കിൽ നീ ആ കോരിച്ചൊരിയുന്ന മഴയത്ത് എന്നെ തനിച്ചാക്കി നടന്നകന്നു പോകില്ലായിരുന്നു. പ്രണയമേ, നിന്നിലേക്കുള്ള വാതിൽ ഞാൻ ഇവിടെ അടയ്ക്കുന്നു. ഇനി ആർക്കു മുന്നിലും ആ വാതിൽ തുറക്കപ്പെടാതിരിക്കട്ടെ എന്ന പ്രതീക്ഷയോടെ. ഒരാൾക്കും ഒരിക്കലും എത്തിപ്പെടാൻ കഴിയാത്ത ചില ഇടങ്ങളുണ്ടാകും ഒരാളുടെ ഹൃദയത്തിൽ. അതിൻ്റെ ഒരു കോണിൽ നിന്നോടൊപ്പമുള്ള പ്രണയ നൊമ്പരങ്ങളുടെ ഓർമ്മകൾ കൂടി ഞാൻ എഴുതി ചേർത്ത് വയ്ക്കുന്നു.